എല്ലാ ഉദ്യോഗാർത്ഥികളെയും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് വിധു. ഞാൻ കൈകാര്യം ചെയ്യുന്ന സബ്ജക്റ്റ് ഫിസിക്സ് ആണ്. നമ്മൾ ഇന്ന് ഫിസിക്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശബ്ദം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ് ശബ്ദം. ഒരു ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം അത് അറിഞ്ഞിരിക്കണം, എന്താണ് ശബ്ദം. അപ്പൊ ശബ്ദം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളിലും കേൾവി എന്ന അനുഭൂതി ഉളവാക്കുന്ന ഊർജ രൂപത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശബ്ദം. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളിലും എന്നിലും നിങ്ങളിലും ഒക്കെ കേൾവി എന്ന അനുഭൂതി ഉളവാക്കുന്ന ഊർജ രൂപത്തെയാണ് ഈ പേരിട്ട് വിളിക്കുന്നത്, ശബ്ദം എന്ന് വിളിക്കുന്നത്. ഈ ശബ്ദം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, ശബ്ദം ഉണ്ടാകുന്നത് വസ്തുക്കൾ കമ്പനം ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ്. വസ്തുക്കൾ വൈബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്, ശബ്ദം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന സമയത്തും ശബ്ദം ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ സംസാരിക്കുമ്പോൾ എന്റേതായ ശബ്ദം പുറത്തേക്ക് വരുന്നത്? എങ്ങനെയാണ് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശ്വാസകോശത്തിൽ നിന്നും വായു പുറത്തേക്ക് വരുന്നു. അങ്ങനെ പുറത്തേക്ക് വരുന്ന വായു എൻ്റെ സ്വനപേടകത്തിലെ സ്വനതന്തുക്കളെ വോയിസ് ബോക്സിലെ ലാരിങ്സിനെ വൈബ്രേറ്റ് ചെയ്യിക്കുന്നു. സ്വനതന്തുക്കളെ വൈബ്രേറ്റ് ചെയ്യിക്കുന്നു. അങ്ങനെ എൻ്റെ വോയിസ് ബോക്സിലെ ലാരിങ്സ് വൈബ്രേറ്റ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് എൻ്റെ ശബ്ദം ഉണ്ടാകുന്നത്, ഇല്ലേ? അപ്പൊ അത്തരത്തില് വസ്തുക്കൾ കമ്പനം ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്, ശബ്ദം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരിൽ ശബ്ദം ഉണ്ടാകുന്നത് ആരുടെ കമ്പനം മൂലമാണെന്ന് ചോദിക്കുമ്പോൾ, മനുഷ്യരില് ശബ്ദം ഉണ്ടാകുന്നത് സ്വനതന്തുക്കളുടെ കമ്പനം മൂലമാണ്. സ്വനതന്തുക്കൾ എന്ന് പറയുമ്പോൾ ലാരിങ്സ്. ആ ലാരിങ്സിന്റെ കമ്പനം മൂലമാണ് മനുഷ്യരിൽ എന്തുണ്ടാകുന്നത് എന്ന് പറയുന്നത്, ശബ്ദം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ കേൾവി എന്ന അനുഭൂതി ഉളവാക്കുന്ന ഊർജ്ജ രൂപത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആ ഊർജ്ജ രൂപത്തിന്റെ പേരാണ് ശബ്ദം. എങ്ങനെയാണ് ശബ്ദം ഉണ്ടാകുന്നതെന്ന് ചോദിക്കുമ്പോൾ, വസ്തുക്കൾ കമ്പനം ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഇനി ഈ ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്ത് എന്ന് PSC ചോദിക്കാം. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരാണ് എക്വസ്റ്റിക്സ്. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അക്വസ്റ്റിക്സ് എന്നൊക്കെ പറയും. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ, ശബ്ദത്തെ കുറിച്ചുള്ള പഠനമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്, എക്വസ്റ്റിക്സ്. ACOUSTICS എക്വസ്റ്റിക്സ് എന്നാണ് ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ, ശബ്ദത്തെ കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ ഈ പേരിട്ട് വിളിക്കുന്നത്, എക്വസ്റ്റിക്സ് എന്ന് വിളിക്കുന്നത്. എക്വസ്റ്റിക്സ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര് എക്വസ്റ്റിക്സ് എന്നാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. എക്കോ, പ്രതിധ്വനിയുമായി ബന്ധപ്പെട്ട പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കാം. പ്രതിധ്വനി അഥവാ എക്കോയുമായി ബന്ധപ്പെട്ട പഠനം ഇതേപോലെ സാദൃശ്യമുള്ളതാണ്. നമ്മൾ ശബ്ദത്തെ കുറിച്ചുള്ള പഠനത്തെ ഏത് പേരിട്ടാണ് വിളിച്ചത്, എക്വസ്റ്റിക്സ് എന്നാണ് വിളിച്ചത്, ACOUSTICS എക്വസ്റ്റിക്സ് എന്നാണ് വിളിച്ചത്. എന്നാൽ പ്രതിധ്വനി അഥവാ എക്കോയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ, ഇതിന്റെ കൂടെ ഒരു കാറ്റും കൂടി ഇട്ട് കൊടുത്തങ്ങ് വായിച്ചാൽ മതി, കാറ്റക്കോസ്റ്റിക്സ് എന്നാണ് വിളിക്കുന്നത്. കാറ്റക്കോസ്റ്റിക്സ്. പ്രതിധ്വനിയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ കാറ്റക്കോസ്റ്റിക്സ്. ശബ്ദത്തെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിക്കുമ്പോൾ എക്വസ്റ്റിക്സ്. ഓക്കെ, അപ്പൊ കേൾവി എന്ന അനുഭൂതി ഉളവാക്കുന്ന ഊർജ്ജ രൂപമാണ് ഏതെന്ന് പറഞ്ഞത്, ശബ്ദം. ഇനി നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ശബ്ദത്തിന് സഞ്ചരിക്കണമെങ്കിൽ എന്താവശ്യമാണ്, മാധ്യമം ആവശ്യമാണ്. ശബ്ദ തരംഗങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ എന്താവശ്യമാണ്, മാധ്യമം ആവശ്യമാണ്. ഖരമോ ദ്രാവകമോ വാതകമോ ആയ ഒരു മാധ്യമം ഉണ്ടെങ്കിൽ മാത്രമേ, ഒന്നുകിൽ ഖരം അല്ലെങ്കിൽ ദ്രാവകം അല്ലെങ്കിൽ വാതകം, ഏതെങ്കിലും ഒരു അവസ്ഥയിലുള്ള ഒരു മാധ്യമം ഉണ്ടെങ്കിൽ മാത്രമേ ശബ്ദ തരംഗങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ശബ്ദത്തെ നമ്മൾ ഒരു പേരിട്ട് വിളിക്കാറുണ്ട്. സഞ്ചരിക്കുവാൻ മാധ്യമം ആവശ്യമായതുകൊണ്ട് ശബ്ദത്തെ നമ്മൾ യാന്ത്രിക തരംഗം എന്ന് വിളിക്കാറുണ്ട്. ശബ്ദം അറിയപ്പെടുന്ന പേര് മെക്കാനിക്കൽ വേവ് എന്നാണ്, യാന്ത്രിക തരംഗം എന്നാണ് വിളിക്കുന്നത്. കാരണം ശബ്ദ തരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ എന്താവശ്യമാണ്, മാധ്യമം ആവശ്യമാണ്. അപ്പൊ ശബ്ദ തരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമായതുകൊണ്ട് ശബ്ദത്തെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നു, യാന്ത്രിക തരംഗം എന്ന് വിളിക്കുന്നു. ഖരമോ ദ്രാവകമോ വാതകമായ ഏതെങ്കിലും ഒരു വസ്തു ഉണ്ടെങ്കിൽ മാത്രമേ ശബ്ദ തരംഗങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്തിച്ചേരുന്നുണ്ട്. എന്നാൽ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഉണ്ടാകുന്ന ശബ്ദം നമുക്കൊരിക്കലും ഭൂമിയിലിരുന്ന് കേൾക്കാൻ സാധിക്കുന്നില്ല.
കാരണം അവിടെ മാധ്യമമില്ല, അതുകൊണ്ട് ശബ്ദത്തിന് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, സഞ്ചരിക്കാൻ സാധിക്കത്തില്ല. പ്രകാശത്തിന് മാധ്യമം ഇല്ലെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രകാശത്തെ നമ്മൾ വിളിക്കുന്നത് വൈദ്യുത കാന്തിക തരംഗം എന്നാണ് പ്രകാശത്തെ വിളിക്കുന്നത്. ശബ്ദത്തെ വിളിച്ച പേരെന്താണ്? യാന്ത്രിക തരംഗം എന്നാണ് ശബ്ദത്തെ വിളിച്ചത്. ശബ്ദത്തിന് സഞ്ചരിക്കണമെങ്കിൽ എന്താവശ്യമാണ്? മാധ്യമം ആവശ്യമാണ്. അതുകൊണ്ട് ശബ്ദത്തെ നമുക്ക് ഏത് പേർക്ക് വിളിക്കാൻ സാധിക്കും? യാന്ത്രിക തരംഗം എന്ന് വിളിക്കാൻ സാധിക്കും. ഖരമോ ദ്രാവകമോ വാതകമോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മാധ്യമം വേണം, എങ്കിലേ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ PSC ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്, ഇതിൽ ഏത് മാധ്യമത്തിലൂടെയാണ് ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത്? ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് ഖരാവസ്ഥയിലുള്ള വസ്തുവിലൂടെയാണ്. അത് കഴിഞ്ഞാണ് ദ്രാവകം, അതും കഴിഞ്ഞാണ് ഏതെന്ന് പറയുന്നത് വാതകം. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഏതാന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേഗതയിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഖരാവസ്ഥയിലുള്ള മാധ്യമത്തിലൂടെയാണ്. അത് കഴിഞ്ഞാണ് ഏതെന്ന് പറഞ്ഞത് ദ്രാവകം, അതും കഴിഞ്ഞാണ് ഏതെന്ന് പറഞ്ഞത് വാതകം. ഇനി വസ്തു ഏതാന്ന് ചോദിക്കാൻ ചിലപ്പോൾ. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വസ്തു സ്റ്റീലാണ്. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന വസ്തു സ്റ്റീലാണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് അലൂമിനിയത്തിന്റെ പേര് കൂടെ കിടപ്പുണ്ട്. 20 ഡിഗ്രി സെൽഷ്യസിൽ ഏറ്റവും കൂടുതൽ വേഗത അലൂമിനിയത്തിലൂടെയാണ്. അലൂമിനിയത്തിലൂടെയുള്ള വേഗത ഏതാണ്ട് 6420 മീറ്റർ പെർ സെക്കൻഡ് വരും. സ്റ്റീലിലൂടെയുള്ള വേഗത 5941 മീറ്റർ പെർ സെക്കൻഡ് മാത്രമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ വേഗതയുള്ള മാധ്യമം ഏതാന്ന് ചോദിച്ചാൽ ഖരമാണ്. ദെൻ ഏറ്റവും കൂടുതൽ വേഗതയുള്ള വസ്തു ഏതാന്ന് ചോദിക്കുമ്പോൾ സ്റ്റീലും അതേണക്ക് തന്നെ അലൂമിനിയവും. സ്റ്റീലും അതേണക്ക് തന്നെ ഏതാണ്? അലൂമിനിയം. ഓക്കെ, അപ്പോൾ ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. അതുകൊണ്ട് ശബ്ദത്തെ നമ്മൾ ഏത് പേർക്ക് വിളിക്കുന്നു? യാന്ത്രിക തരംഗം എന്നൊക്കെയാണ് വിളിക്കുന്നത്. ദെൻ അതുപോലെ അപ്പൊ ഖരം, ദ്രാവകം, വാതകം അങ്ങനെ 3 മാധ്യമങ്ങൾ തന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഏത് മാധ്യമത്തിലൂടെയാണ് ശബ്ദം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ഖരം, ദ്രാവകം, അതേണക്ക് തന്നെ വാതകം, അങ്ങനെ 3 മാധ്യമങ്ങൾ തരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് ഖരാവസ്ഥയിലുള്ള വസ്തുക്കളിലൂടെയാണ്. അത് കഴിഞ്ഞാണ് ദ്രാവകം, അത് കഴിഞ്ഞാണ് ഏതെന്ന് പറയുന്നത് വാതകം. വസ്തുവൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈ വായുവിന്റെ കാര്യം നോക്കാം. വായുവിന്റെ കാര്യം ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത എന്ന് പറയുന്നത് നമ്മൾ പറയും 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത 340 മീറ്റർ പെർ സെക്കൻഡ് ആണ്. കറക്റ്റ് വാല്യൂ ഒരു ഇത്തിരി കൂടെ മാറ്റമുണ്ട്. കറക്റ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ 343 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗതയായിട്ട് പറയാൻ സാധിക്കുന്നത് 343 മീറ്റർ പെർ സെക്കൻഡ് ആണ്. എന്നാൽ PSC പറയുന്ന ഉത്തരപ്രകാരം നമുക്കറിയാം 340 മീറ്റർ പെർ സെക്കൻഡ് ആണ് ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗത. നമ്മൾ ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗതയെ വിളിക്കുന്ന ഒരു പേരുണ്ട്. നമ്മൾ ഇതിനെ വിളിക്കുന്നത് മാക് നമ്പർ എന്നാണ്. മാക് നമ്പർ 343 മീറ്റർ പെർ സെക്കൻഡിനെ വിളിക്കുന്ന പേരാണ് മാക് 1. ഈ വിമാനങ്ങളുടെയും മിസൈലിന്റെയൊക്കെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത്? മാക് നമ്പർ. ആരുടെയൊക്കെ വേഗത കണക്കാക്കുക എന്ന് പറഞ്ഞത്? വിമാനങ്ങളുടെയും മിസൈലിന്റെയൊക്കെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത്? മാക് നമ്പർ. വിമാനങ്ങളുടെ വേഗത കണക്കാക്കാനും അതുപോലെ തന്നെ മിസൈലിന്റെ വേഗത കണക്കാക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത്? മാക് നമ്പർ. അവിടെ നമ്മൾ വിമാനങ്ങളുടെയും മിസൈലിന്റെയൊക്കെ വേഗത പറയുമ്പോൾ നമ്മൾ ഒരിക്കലും കിലോമീറ്റർ പെർ അവറെന്നോ മീറ്റർ പെർ സെക്കൻഡ് എന്നോ ഒന്നും പറയത്തില്ല. മാക് 1, മാക് 2 അങ്ങനെയാണ് അവിടുത്തെ ടെക്നിക്കൽ ടേംസ് എന്ന് പറയുന്നത്. അപ്പോൾ മാക് നമ്പർ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ വിമാനങ്ങളുടെയും മിസൈലിന്റെയൊക്കെ വേഗത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? മാക് നമ്പർ. എന്നാൽ കപ്പലിന്റെ വേഗത കണക്കാക്കാൻ ഒരു യൂണിറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കപ്പലിന്റെ വേഗത കണക്കാക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിക്കുമ്പോൾ കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ആണ് നോട്ട്. കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? നോട്ട്. എന്നാൽ വീണ്ടും കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാൽ കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റ് ആണ് നോട്ടിക്കൽ മൈൽ. അപ്പൊ അത് രണ്ടുകൂടെ മാറിപ്പോകരുത്. കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റ്, മൈൽ ദൂരത്തിന്റെ യൂണിറ്റ് ആണെന്ന് ഓർത്താൽ മതി. കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നോട്ടിക്കൽ മൈലാണ്. കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? നോട്ടാണ്. വിമാനങ്ങളുടെയും മിസൈലിന്റെയും വേഗത കണക്കാക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? മാക് നമ്പർ ഉപയോഗിക്കുന്നു. മാക് 1 എന്ന് പറഞ്ഞാൽ കറക്റ്റ് 343 മീറ്റർ പെർ സെക്കൻഡ് ആണ്. വിമാനങ്ങളുടെയും മിസൈലിന്റെയൊക്കെ വേഗത കണക്കാക്കാനാണ് മാക് നമ്പർ ഉപയോഗിക്കുന്നത്. എന്നാൽ കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നോട്ടാണ്. കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്. അപ്പൊ അത് അങ്ങനെ ചോദിക്കാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ കപ്പലുകൾ തമ്മിലുള്ള അകലം അളക്കുന്ന യൂണിറ്റും ചോദിക്കാം. അല്ലെങ്കിൽ സമുദ്രത്തിൽ ദൂരം അളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിക്കാം. സമുദ്രത്തിൽ ദൂരം അളക്കുന്ന യൂണിറ്റ് ഏതാന്ന് ചോദിച്ചാലും അത് ഏത് യൂണിറ്റ് തന്നെയാണ്? നോട്ടിക്കൽ മൈൽ തന്നെയാണ്. സമുദ്രത്തിൽ
ദൂരം അളക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് നോട്ടിക്കൽ മൈലാണ്. ഇപ്പൊ സേ നമ്മൾ ഇവിടുന്ന് ഒരു എന്താ പറയുക, നമ്മുടെ അതിർത്തി ലംഘിച്ച് വന്ന ഒരു കപ്പലിനെയോ അല്ലെങ്കിൽ ഒരു ബോട്ടിനെയൊക്കെ നമ്മുടെ കോസ്റ്റ് ഗാർഡ് ചേസ് ചെയ്ത് പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഇത്ര നോട്ടിക്കൽ മൈൽ, തീരത്തു നിന്നും ഇത്ര നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ചേസ് ചെയ്ത് പിടികൂടി എന്നൊക്കെയാണ് നമ്മൾ വാർത്തയിലൊക്കെ വായിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ അത് സമുദ്രത്തിൽ ദൂരം അളക്കുന്ന യൂണിറ്റ് ആണ് ഏത്? നോട്ടിക്കൽ മൈല്. വേഗത കണക്കാക്കുന്നത്, കപ്പലിന്റെ വേഗത കണക്കാക്കുന്ന യൂണിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ നോട്ട്. അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് പറഞ്ഞു തുടങ്ങിയത് ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗത, അതാണ് എത്ര മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 340 മീറ്റർ പെർ സെക്കൻഡ്. കറക്റ്റ് വാല്യൂ 343 മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇനി അതിനേക്കാൾ കുറഞ്ഞ വേഗതകളുണ്ടല്ലോ. ശബ്ദം വായുവിലൂടെ സഞ്ചരിക്കുന്ന വേഗതയേക്കാളും കുറഞ്ഞ വേഗതകൾ, ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗതയേക്കാളും കുറഞ്ഞ വേഗതകളെ ഏത് പേരിട്ടാണ് വിളിക്കുന്നത്? വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗതയേക്കാൾ കുറഞ്ഞ വേഗതകൾ അറിയപ്പെടുന്ന പേരാണ്, കുറഞ്ഞ വേഗതകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സബ്സോണിക്. വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗത, അതിനേക്കാൾ കുറഞ്ഞ വേഗതകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സബ്സോണിക്. എന്നാൽ വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗത, അതിനേക്കാൾ കൂടിയ വേഗതകളെ, അതിനേക്കാൾ കൂടുതലുള്ള വേഗതകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സൂപ്പർസോണിക്. സൂപ്പർസോണിക്. ഇനി വായുവിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗതയുടെ 5 ഇരട്ടിയിൽ കൂടുതലുള്ള വേഗതകളെ, 5 ഇരട്ടിയിൽ കൂടുതലുള്ള വേഗതകളെ, 5 ഇരട്ടിയിൽ കൂടുതലുള്ള വേഗതകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈപ്പർസോണിക്. ഹൈപ്പർസോണിക്. അപ്പൊ നമുക്ക് വായുവിലൂടെയുള്ള ശബ്ദ വേഗത നമ്മൾ മാക് നമ്പർ എന്നാണ് വിളിച്ചത്. അതിനേക്കാൾ കുറഞ്ഞ വേഗതയാണെങ്കിൽ നമ്മൾ ഏത് പേരിട്ട് വിളിക്കും? സബ്സോണിക്. അതിനേക്കാൾ കൂടിയ വേഗതയാണെങ്കിൽ ഏത് പേരിട്ട് വിളിക്കും? സൂപ്പർസോണിക്. അതിന്റെ 5 ഇരട്ടിയിൽ കൂടിയ വേഗതകളാണെങ്കിൽ നമ്മൾ ഏത് പേരിട്ട് വിളിക്കാറുണ്ട്? ഹൈപ്പർസോണിക് എന്ന് വിളിക്കാറുണ്ട്. ഇപ്പൊ വായുവിലൂടെയുള്ള ശബ്ദ വേഗതയുടെ പകുതി എന്ന് പറയുമ്പോൾ കുറവാണല്ലോ. വായുവിലൂടെയുള്ള ശബ്ദവേഗതയുടെ പകുതി അറിയപ്പെടുന്ന പേരെന്താന്ന് ചോദിച്ചാൽ നമുക്ക് ഏത് തന്നെ പറയാൻ സാധിക്കും? സബ്സോണിക് എന്ന് പറയാൻ സാധിക്കും. കാരണം പകുതി എന്ന് പറയുമ്പോൾ 340നേക്കാൾ കുറവാണല്ലോ. ഇനി ഇരട്ടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏത് പേരിട്ട് വിളിക്കാം? സൂപ്പർസോണിക്. കാര്യം അത് 340നേക്കാൾ കൂടുതലാണല്ലോ. ഇനി 5 ഇരട്ടിയേക്കാൾ കൂടുതലാണെങ്കിൽ ഏത് പേരിട്ട് വിളിക്കാൻ സാധിക്കും? ഹൈപ്പർസോണിക് എന്ന് വിളിക്കാൻ സാധിക്കും. അപ്പൊ ഇതാണ് ശബ്ദത്തിന്റെ വേഗതകളുമായി ബന്ധപ്പെടുത്തിയ ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. സബ്സോണിക്, സൂപ്പർസോണിക്, അതിനൊക്കെ ഏതാണ്? ഹൈപ്പർസോണിക്. ഇനി ഇതുപോലെ മനുഷ്യന്റെ ശ്രവണ പരിധിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസിഫിക്കേഷൻ കൂടെ ഉണ്ട്. മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുമ്പോൾ മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ പരിധി. നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം, പ്രപഞ്ചത്തിലുണ്ടാകുന്ന എല്ലാ ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റുന്നതാണോ? അല്ല. ചില ശബ്ദങ്ങൾ മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ. ആ ഒരു ലിമിറ്റിനെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്? നമ്മുടെ ശ്രവണ പരിധി എന്ന് വിളിക്കുന്നത്. നമുക്ക് എത്ര ലിമിറ്റിലുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്? നമ്മൾ അതിനെയാണ് നമ്മുടെ ഏത് പരിധി എന്ന് വിളിക്കുന്നത്? ശ്രവണ പരിധി. മനുഷ്യന്റെ ശ്രവണ പരിധി അത് എവിടെ മുതൽ എവിടം വരാൻ ചോദിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് എവിടെ മുതൽ എവിടം വരാൻ ചോദിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം ലോവർ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 ഹെർട്സ് ആണ്. 20 ഹെർട്സ് മുതൽ, ഹെർട്സ് എന്ന് പറഞ്ഞാൽ ആവൃത്തിയുടെ യൂണിറ്റ് ആണ് കേട്ടോ. PSC ചോദിച്ചിട്ടുള്ളതാ, ഹെർട്സ് എന്തിന്റെ യൂണിറ്റ് ആണ്? ആവൃത്തിയുടെ യൂണിറ്റ് ആണ്. അപ്പൊ മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദം, ആവൃത്തിയുള്ള ശബ്ദമാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത്. 20,000 ഹെർട്സ് എന്ന് പറയും, അല്ലെങ്കിൽ 20 കിലോ ഹെർട്സ് എന്ന് പറയും കേട്ടോ. 20,000 ഹെർട്സ് എന്ന് പറയും, അല്ലെങ്കിൽ എന്ത് പേരിട്ട് വിളിക്കും? 20 കിലോ ഹെർട്സ് എന്ന് വിളിക്കും. അപ്പൊ മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം എവിടം മുതൽ എവിടം വരെ മാത്രമാണ്? മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദത്തിന്റെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. ഇതിനിടയിലുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. അപ്പൊ അതിനിടയിലുള്ള ഫ്രീക്വൻസികളാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്? മനുഷ്യന് ശ്രവ്യമാകുന്നത്. നമ്മൾ ഇതിനെയാണ് നമ്മുടെ ഏത് പരിധി എന്ന് വിളിക്കുന്നത്? ശ്രവണ പരിധി. അപ്പൊ നമ്മുടെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. നമുക്ക് കേൾക്കാൻ പറ്റുന്ന സൗണ്ട് മാത്രമാണോ പ്രകൃതിയിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നത്? അല്ല. നമുക്ക് കേൾക്കാൻ പറ്റുന്ന ലോവർ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20 ഹെർട്സ് ആണ്. ഹയർ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 20,000 ഹെർട്സ് ആണ്, അല്ലെങ്കിൽ 20 കിലോ ഹെർട്സ് ആണ്. ഇതിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ, 20 ഹെർട്സിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടാകുമ്പോൾ, 20 ഹെർട്സിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഇൻഫ്രാസോണിക്. 20 ഹെർട്സിനേക്കാളും കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്? ഇൻഫ്രാസോണിക്.
ഇനി അതേ സമയത്ത് 20,000 ഹെർട്സിനേക്കാൾ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടാകുമ്പോൾ 20,000 ഹെർട്സിനേക്കാൾ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ നമുക്ക് 20,000 വരെ കേൾക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ അതിൽ കൂടുതലുള്ള ശബ്ദങ്ങൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ നമ്മൾ അതിനെ ഏത് പേരിട്ട് വിളിക്കാറുണ്ട്? അൾട്രാസോണിക് എന്ന് വിളിക്കാറുണ്ട്. ഇത് നമുക്ക് ചുറ്റും പല സന്ദർഭങ്ങളിലും ഈ രണ്ടാളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാകുന്നെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, ഇവരെ നമുക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. കാരണം നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന എവിടെ മുതൽ എവിടം വരെയുള്ള കാര്യമാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. 20 ഹെർട്സിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയാണെങ്കിൽ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത്, ആവൃത്തിയുടെ യൂണിറ്റ് ആണ് ഏതെന്ന് പറഞ്ഞത് ഹെർട്സ്. ആവൃത്തി അഥവാ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത് ഹെർട്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദം എത്ര ഹെർട്സ് മുതൽ എത്ര ഹെർട്സ് വരെയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ ആവൃത്തിയുള്ള ശബ്ദമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അതിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദമാണെങ്കിൽ നമ്മൾ അതിനെ ഏത് പേരിട്ട് വിളിക്കുന്നു? ഇൻഫ്രാസോണിക് എന്ന് വിളിക്കുന്നു. നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദമാണെങ്കിൽ നമ്മൾ ഏത് പേരിട്ട് വിളിക്കും? അൾട്രാസോണിക് എന്ന് വിളിക്കും. ഇത് രണ്ടും നമുക്ക് ചുറ്റും പല സന്ദർഭങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമുക്കിത് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, കേൾക്കാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇൻഫ്രാസോണിക് ശബ്ദം പുറപ്പെടുന്ന അല്ലെങ്കിൽ ഇൻഫ്രാസോണിക് ശബ്ദം ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ, ഇൻഫ്രാസോണിക് ശബ്ദം ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ പറയുകയാണെങ്കിൽ ഭൂകമ്പത്തിന് മുന്നോടിയായി പുറത്തേക്ക് വരുന്ന ശബ്ദം എന്ന് പറയുന്നത് ഇൻഫ്രാസോണിക് ശബ്ദമാണ്. ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ട് പുറത്തേക്ക് വരുന്ന ശബ്ദമാണ് ഇതെന്ന് പറയുന്നത് ഇൻഫ്രാസോണിക്. അതുപോലെ തന്നെ ലൗഡ് സ്പീക്കറുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ലൗഡ് സ്പീക്കറുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതണക്ക് തന്നെ പറയാൻ സാധിക്കും മനുഷ്യനിർമ്മിത സ്ഫോടനങ്ങൾ വഴിയും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ വഴിയും മനുഷ്യനിർമ്മിത സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ ഏത് ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ട്? ഇൻഫ്രാസോണിക് ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ട്. ഡീസൽ എഞ്ചിനുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഡീസൽ എഞ്ചിനുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഡീസൽ എഞ്ചിനുകൾ പ്രവർത്തിക്കുമ്പോൾ ഏത് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്? ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഭൂകമ്പത്തിന് മുന്നോടിയായി ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ലൗഡ് സ്പീക്കറുകൾ പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ, അത് തന്നെ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരും. നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളേ. ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹൃദയം പ്രവർത്തിക്കുന്ന സമയത്ത് ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഹൃദയം പ്രവർത്തിക്കുമ്പോഴൊക്കെ ഏത് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്? ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക്. പക്ഷെ ഈ സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്രാസോണിക് സൗണ്ടിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, കേൾക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. ഈ ഹൃദയം പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഇൻഫ്രാസോണിക് സൗണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഹൃദയത്തെക്കുറിച്ച് പഠിക്കുവാൻ സാധിക്കും. അതിനെ നമ്മൾ വിളിക്കുന്നത് ബാലിസ്റ്റോ കാർഡിയോഗ്രഫി എന്നും സീസ്മോ കാർഡിയോഗ്രഫി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ബാലിസ്റ്റോ കാർഡിയോഗ്രഫി, സീസ്മോ കാർഡിയോഗ്രഫി എന്നൊക്കെയാണ് നമ്മൾ ആ ഒരു ടെക്നോളജിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബാലിസ്റ്റോ കാർഡിയോഗ്രഫി, സീസ്മോ കാർഡിയോഗ്രഫി എന്നൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഭൂകമ്പത്തിന് മുന്നോടിയായി പുറത്തേക്ക് വരുന്ന ശബ്ദമാണ് ഇൻഫ്രാസോണിക്. എന്നാൽ ഭൂകമ്പത്തിന് കാരണം ആരാന്ന് ചോദിക്കുമ്പോൾ ഇൻഫ്രാസോണിക് എന്ന് പറഞ്ഞു കളയരുത്. ഭൂകമ്പത്തിന് കാരണം എന്താണ്? സീസ്മിക് തരംഗങ്ങളാണ് ഭൂകമ്പത്തിന് കാരണമാകുന്നത്. അപ്പൊ ഞാൻ ഇൻഫ്രാസോണിക്കിനെ കുറിച്ചാണ് പറഞ്ഞത്. ഭൂകമ്പത്തിന് മുന്നോടിയായിട്ട് ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ലൗഡ് സ്പീക്കറുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. മനുഷ്യനിർമ്മിത സ്ഫോടനങ്ങൾ മൂലവും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ മൂലവുമൊക്കെ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഡീസൽ എഞ്ചിനുകൾ പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹൃദയം പ്രവർത്തിക്കുമ്പോൾ ഇൻഫ്രാസോണിക് സൗണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഹൃദയം പ്രവർത്തിക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ഇൻഫ്രാസോണിക് സൗണ്ടിനെ ഉപയോഗിച്ചുകൊണ്ട് ഹൃദയത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അതിനെ ബാലിസ്റ്റോ കാർഡിയോഗ്രഫി, സീസ്മോ കാർഡിയോഗ്രഫി എന്നൊക്കെയാണ് നമ്മൾ ആ ഒരു സാങ്കേതിക വിദ്യ നമ്മൾ വിളിക്കുന്നത്. അൾട്രാസോണിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ വവ്വാലൊക്കെ രാത്രി ഇര പിടിക്കുന്നതിനും തടസ്സത്തെ മനസ്സിലാക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ശബ്ദമാണ് അൾട്രാസോണിക്. രാത്രി സഞ്ചാരിയായ വ്യക്തിയാണ് വവ്വാൽ എന്ന് പറയുന്നത്. ഇപ്പൊ രാത്രി ഇവൻ സഞ്ചരിക്കുന്ന സമയത്ത് ഇവനെ വഴിയൊക്കെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നത് ഈ അൾട്രാസോണിക് സൗണ്ടാണ്. ഇവൻ ഈ പറന്നു പോകുന്ന സമയത്ത് ഈ വവ്വാൽ എന്ത് ചെയ്യും? അൾട്രാസോണിക് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് പറന്നു പോകുന്നത്. വവ്വാൽ അൾട്രാസോണിക് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് പറന്നു പോകുന്നത്. അപ്പൊ ഇവൻ ഉണ്ടാക്കുന്ന ഈ സൗണ്ട് ഇങ്ങനെ സഞ്ചരിച്ച് പോവുകയാണ്. അപ്പൊ വഴിയിൽ എവിടെയെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഈ പോയ സൗണ്ട് എന്ത് ചെയ്യും? തിരിച്ചു വരും.
തിരിച്ചു വന്നതോ അവൻ വീണ്ടും കേൾക്കും. അങ്ങനെ തിരിച്ചു വന്ന് കേൾക്കുമ്പോൾ നമ്മളതിനെ എക്കോ എന്നൊക്കെയാണല്ലോ വിളിക്കാറുള്ളത് അല്ലേ. അപ്പൊ ഈ സൗണ്ട് എന്ത് ചെയ്യും, ഈ സൗണ്ട് പോയി തട്ടിയിട്ട് എന്ത് ചെയ്യും, തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വന്ന് ഇവൻ ഇത് കേൾക്കുവാണെങ്കിൽ അവന് മനസ്സിലാവും ഈ ശബ്ദം പോയ വഴിയിൽ എവിടെയോ തടസ്സമുണ്ട്, അതുകൊണ്ട് ഞാൻ വഴി മാറി പോകണം എന്ന് വവ്വാല് മനസ്സിലാക്കും. അപ്പൊ അത് എക്കോ ഉപയോഗിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. ആ തടസ്സത്തെ ലൊക്കേറ്റ് ചെയ്തത് എക്കോ എന്ന ടെക്നോളജി ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഈ ടെക്നോളജിയെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കാറുണ്ട്, എക്കോ ലൊക്കേഷൻ എന്ന് വിളിക്കാറുണ്ട്. എക്കോ ലൊക്കേഷൻ. അപ്പൊ വവ്വാല്, ഡോൾഫിൻ തുടങ്ങിയ ജീവികള് ഇര പിടിക്കുന്നതിനും തടസ്സത്തിന്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിനും അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അതിനെയാണ് ഏത് പേരിട്ട് വിളിക്കുന്നത്, എക്കോ ലൊക്കേഷൻ. എക്കോ ഉപയോഗിച്ചുകൊണ്ട് ലൊക്കേറ്റ് ചെയ്യുന്നു. അതുപോലെ ഈ സമുദ്രത്തിലൊക്കെ കപ്പലിലൊക്കെ സമുദ്രത്തിന്റെ ആഴം അറിയാനായിട്ട് ഒരു ഉപകരണം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അതിനെ സോണാർ എന്നാണ് വിളിക്കുന്നത്. സോണാർ, സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ്. ശബ്ദം ഉപയോഗിച്ചുകൊണ്ട്, ശബ്ദ തരംഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആഴം അളക്കാൻ സാധിക്കും. അവിടെ ഉപയോഗിക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് ഏത് ശബ്ദമാണ്, അൾട്രാസോണിക് സൗണ്ട് ആണ് അവിടെ ഉപയോഗിക്കുന്നത്. ദെൻ സ്കാനിങ്ങിന് നമ്മൾ ആര് ഉപയോഗിക്കുന്നുണ്ട്, അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. സ്കാനിങ്ങിന് അൾട്രാസൗണ്ട് സ്കാനിങ് എന്നൊക്കെ കേട്ടിട്ടില്ലേ ഇല്ലേ. നമ്മൾ ഈ ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് നമ്മൾ സ്കാൻ ചെയ്യാനായിട്ട് പോകുമ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ആണ് അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ സ്കാനിങ്ങിന് നമ്മൾ ആരെ ഉപയോഗിക്കുന്നുണ്ട്, അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ദെൻ നമ്മുടെ വൃക്കയിലൊക്കെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പൊടിച്ചു കളയാനായിട്ട്, വൃക്കയിലെ കല്ലിനെ പൊടിച്ചു കളയാനായിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കുന്നുണ്ട്, അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. വൃക്കയിലെ കല്ലിനെയൊക്കെ പൊടിച്ചു കളയാനായിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കുന്നുണ്ട്, അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. എക്കോ ലൊക്കേഷനിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്, സോണാറിൽ പ്രയോജനപ്പെടുത്തുന്നു, സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, വൃക്കയിലെ കല്ലിനെ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്നുണ്ട്. ഏത് സൗണ്ടാണ്, അൾട്രാസോണിക് സൗണ്ടാണ്. അതിനൊക്കെ തന്നെ വലിയ വലിയ ലോഹ വാർപ്പുകളിലൊക്കെ വിള്ളലുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താനായിട്ട് നമ്മൾ അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. മെറ്റൽ ബ്ലോക്കുകളിലൊക്കെ വിള്ളലുകളൊക്കെ വീണിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ അൾട്രാസോണിക് സൗണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എക്കോ ലൊക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്, സോണാറിൽ ഉപയോഗിക്കുന്നുണ്ട്, സ്കാനിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, വൃക്കയിലെ കല്ലിനെ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ PSCയുടെ ഒരു ചോദ്യമുണ്ട്, ഈ നായ്ക്കളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വിസിലുണ്ട്. ആ വിസിലിനെ നമ്മൾ വിളിക്കുന്ന പേര് ഗാൾട്ടൺ വിസിൽ എന്നാണ്. നായ്ക്കളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിസിലിന്റെ പേര് ഗാൾട്ടൺ വിസിൽ എന്നാണ്. ഗാൾട്ടൺ വിസിൽ നായ്ക്കളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിസിലാണ്. ഈ വിസിലിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശബ്ദം ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഈ വിസിലിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശബ്ദവും ഏത് തന്നെയാണ്, അൾട്രാസോണിക് സൗണ്ടാണ് പുറത്തേക്ക് വരുന്നത്. നായ്ക്കൾക്ക് നമ്മളെക്കാളും കൂടുതൽ ശ്രവണപരിധിയുണ്ട്. അതുകൊണ്ട് ഈ വിസിലിൽ നിന്ന് വരുന്ന ശബ്ദം ആർക്ക് കേൾക്കാൻ സാധിക്കും, നായ്ക്കൾക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷേ മനുഷ്യർക്ക് എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല, കേൾക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മുടെ ശ്രവണപരിധി ഈ 20,000 ഹെർട്സ് വരെ വരുന്നുണ്ട്. നായ്ക്കളുടെ ശ്രവണപരിധി എന്ന് പറഞ്ഞാൽ 20,000-ത്തേക്കാളും ഒക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മനുഷ്യന്റെ ശ്രവണ പരിധിയുമായി ബന്ധപ്പെട്ട 2 ക്ലാസിഫിക്കേഷൻസ് ആണ് നമ്മൾ കണ്ടത്. മനുഷ്യന്റെ ശ്രവണ പരിധി എവിടം മുതൽ എവിടം വരെയാണെന്ന് ചോദിക്കുമ്പോൾ 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്, അല്ലെങ്കിൽ 20 കിലോ ഹെർട്സ് വരെയാണ്. 20 ഹെർട്സിനേക്കാൾ കുറഞ്ഞ ആവൃത്തിയുള്ള ശബ്ദത്തെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിച്ചത്, ഇൻഫ്രാസോണിക്. 20,000 ഹെർട്സിനേക്കാൾ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദം, ഫ്രീക്വൻസിയുള്ള ശബ്ദത്തെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിച്ചത്, അൾട്രാസോണിക്. എന്നാൽ നേരത്തെ ഒരു 3 സോണിക്കുകൾ പഠിച്ചിട്ടുണ്ട്. അത് ശബ്ദത്തിന്റെ വേഗതയുമായി ബന്ധപ്പെട്ടാണ്. ശബ്ദത്തിന്റെ വായുവിലൂടെയുള്ള വേഗതയേക്കാൾ കുറഞ്ഞ വേഗതകളെ ഏത് പേരിട്ട് വിളിക്കുന്നു, സബ്സോണിക്. കൂടിയ വേഗതകളെ ഏത് പേരിട്ട് വിളിക്കുന്നു, സൂപ്പർസോണിക്. അതിനൊക്കെ 5 ഇരട്ടിയിൽ കൂടിയ വേഗതകളെയാണ് നമ്മൾ ഏത് പേരിട്ട് വിളിക്കുന്നത്, ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനൊക്കെ നിങ്ങൾക്ക് വ്യക്തമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാംസ് ഒക്കെ എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സുകൾ അവസാനിപ്പിക്കുകയാണ്. താങ്ക് യു.